വേനലിനും കുളിരുള്ള തണലാണ് തുഷാരഗിരി. ഒരു പ്രളയകാലത്തിൻ്റെ അനന്തരമുള്ള വേനലിനും കടുത്ത ചൂടിനെയും തോൽപ്പിച്ച് ഈ കാടുകൾ പച്ചപ്പിൻ്റെ ഇലച്ചാർ തണിയിക്കുന്നു. പശ്ചിമഘട്ടത്തിൻ്റെ നെറുകയിൽ നിന്നും മലവെള്ളം കുതിരിച്ചിറങ്ങിയപ്പോഴും പാറക്കെട്ടുകളെ മുറുകെ പിടിച്ച വൻവൃക്ഷങ്ങൾ ഈ ഹരിതലോകം മറ്റൊരു വിനാശകാലത്തെയാണ് അതിജീവിച്ചത്. ഒരേ സമയം വിസ്മയവും സാഹസികവുമായ ഈ വെള്ളച്ചാട്ടങ്ങളും മലനിരകളുമാണ് സഞ്ചാരികളെ വിളിക്കുന്നതെങ്കിൽ തുഷാരഗിരിക്ക് കത്തുന്ന വേനലിലും പങ്കുവയ്ക്കാനുണ്ട് ഹരിതാപരമായ കാഴ്ചകൾ. ആകാശത്തേക്ക് ആവുന്നത്ര നീണ്ടു വളർന്ന അനേകം വൃക്ഷങ്ങൾ, അവയുടെ നോട്ടമെത്താത്ത ശിഖരങ്ങളിൽ നിന്നും മുറിയിഴകൾ പോലെ ഭൂമിയിലേക്ക് ഊർന്നിറങ്ങുന്ന കാട്ടുവള്ളികൾ, കുത്തനെയുള്ള ചെരിവുകളിൽ നിന്നും അളന്നു പോകാതിരിക്കാൻ ഭൂമിയെ മുറുകെ പിടിച്ച കൂറ്റൻ മരങ്ങളുടെ വേരുകൾ, പാറകൾക്കിടയിലൂടെ നൂലുപോലെ നൂണ്ടിറങ്ങിയ അരുവികൾ. കോഴിക്കോട് എത്തുന്നവർക്ക് മറക്കാൻ പറ്റാത്ത കാഴ്ചകളാണ് തുഷാരഗിരി സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും ഒരു ദിവസം ആഘോഷിക്കാൻ പോകുന്ന എല്ലാവർക്കും തുഷാരഗിരി വളരെ പ്രിയപ്പെട്ടതാണ്. മഴ പെയ്യുമ്പോൾ തുഷാരഗിരിക്ക് മറ്റൊരു സൗന്ദര്യമാണ്. പച്ചപ്പുമായി നിറഞ്ഞു നിൽക്കുന്ന ഹരിതാപരമായ കാഴ്ചകൾ കാണാൻ ഒരുപാട് പ്രദേശവാസികളും മറ്റു ജില്ലക്കാരും ഇവിടെ എത്തുന്നുണ്ട്. കുട്ടികൾക്കെല്ലാം വളരെയേറെ ആനന്ദകരമായ ഒരു സന്ദർശന സൗന്ദര്യമാണ് തുഷാരഗിരി ഇവിടെ നൽകുന്നത്.